ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ ടു ഓൾ. വെൽക്കം ടു ഗ്രീൻ ഗൈഡ്. ഇന്ന് നമുക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിൽ വരുന്ന ബ്രിക്ക് എന്നൊരു മെറ്റീരിയൽ നമ്മൾ ഓൾറെഡി പഠിച്ചു, അവയുടെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ മാനുഫാക്ചറിങ് ഓഫ് ബ്രിക്ക് എന്നൊരു പ്രോസസ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കവ ഡിസ്കസ് ചെയ്യാം. മാനുഫാക്ചറിങ് ഓഫ് ബ്രിക്ക് അവയിൽ 4 പ്രോസസ്സാണ് ഉള്ളത്. പ്രിപ്പറേഷൻ ഓഫ് ക്ലേ, മോൾഡിങ്, ഡ്രൈയിങ് ആൻഡ് ബേണിങ്. അപ്പോൾ ഇവ ഓരോന്നും ഈ ഓരോ പ്രോസസ്സിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഫസ്റ്റ് വൺ, പ്രിപ്പറേഷൻ ഓഫ് ക്ലേ പ്രിപ്പറേഷൻ. അതിൽ കുറച്ച് ചെറിയ സ്റ്റെപ്സ് ഉണ്ട്. അതായത് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, അൺസോയിലിംഗ്. അതായത് നമ്മൾ എടുക്കുന്ന ഈ ക്ലേ എന്ന് പറയുന്നത് ടോപ്പ് ലെയർ 20 സെൻറ്റിമീറ്റർ ഡെപ്തിലുള്ള ടോപ്പ് ലെയർ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ബാക്കിയുള്ള സോയിലാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഓക്കെ, അവയാണ് അൺസോയിലിംഗ്. ദെൻ ആ അൺസോയിലിംഗ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഡിഗ് ചെയ്തെടുക്കണം. ഓക്കെ, അതായത് ഗ്രൗണ്ടിൽ നിന്നും ഒരു 0.6 to 1.2 മീറ്റർ ഹീപ്പ് അത്രയും ഹൈറ്റിലാണ് നമ്മൾ ആ സോയില് ഡിഗ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ദെൻ എന്താണ് ക്ലീനിങ് മീൻസ് ആ ഡിഗ് ചെയ്തെടുത്തിരിക്കുന്ന ആ സോയിലുള്ള പാർട്ടിക്കിൾസ് നമ്മൾ റിമൂവ് ചെയ്യുക. എങ്ങനെയുള്ള പെബിൾസും വെജിറ്റേഷൻ കവറും ഒക്കെ ഉണ്ടാവുമല്ലോ, അവയൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുക. അതാണ് ക്ലീനിങ്. ദെൻ വെതറിങ് മീൻസ് അവയിൽ നമ്മൾ യൂണിഫോം മോയ്സ്ചർ കണ്ടൻറ്റ് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ആ ഹീപ്പ് നമ്മൾ ജസ്റ്റ് യൂണിഫോമായിട്ട് മാറ്റാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആ ഒരു സോയില് സോഫ്റ്റ് ആയിട്ട് മാറുക ചെയ്യും. സാധാരണ ഇത് മൺസൂൺ സീസണിലാണ് ഇവ ചെയ്യുന്നത്. ഓക്കെ, അതിന് നമുക്ക് പ്ലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു വെതറിങ് എന്നൊരു പ്രോസസ്സിലൂടെയാണ്. ഓക്കെ, അതായത് അൺസോയിലിംഗ്, ഡിഗിങ്, ക്ലീനിങ്, വെതറിങ്. നെക്സ്റ്റ് വൺ ബ്ലൻഡിങ്, അതായത് ഹാർമോണിയസ് മിക്സിങ്. നമ്മൾ മുഴുവനായിട്ട് അത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രോസസ്സ്, ആ ഒരു ക്ലേനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് എന്ത്, ബ്ലെൻഡിങ്. നെക്സ്റ്റ് ടെമ്പറിങ് എന്ന പ്രോസസ്സിലാണ് നമ്മൾ വാട്ടർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം നമുക്ക് ആ ഒരു സോയിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവയിൽ ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, വാട്ടർ ആഡ് ചെയ്യുന്നത്. ആ പ്രോസസ്സാണ് ടെമ്പറിങ്. ഓക്കെ, ഈ ടെമ്പറിങ്ങിൽ നമുക്ക് 2 പ്രോസസ്സായിട്ട് വരുന്നുണ്ട്, നീഡിങ് ആൻഡ് പഗ്ഗിങ്. നീഡിങ് എന്ന് പറയുന്നത് നമ്മൾ പ്രസ്ഡ് ഓർ നീഡഡ് അണ്ടർ ദ ഫീറ്റ്സ് ഓഫ് മെൻ ഓർ കാറ്റിൽ. നമ്മൾ മനുഷ്യരോ അല്ലെങ്കിൽ കാറ്റിൽസിൻ്റെയോ സഹായത്തോടെ നമ്മൾ ഫീറ്റ് കൊണ്ട് പ്രസ് ചെയ്തെടുക്കുക. അതിനെ നമ്മൾ ശരിക്കും ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മിക്സിംഗ് ഓഫ് ക്ലേ വിത്ത് വാട്ടർ ഈസ് കോൾഡ് നീഡിങ്. അതുപോലെ പഗ്ഗിങ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽപ്പ് ഓഫ് പഗ് മിൽസിൻ്റെ ഹെൽപ്പിൽ, അതായത് പഗ് മിൽസിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നതാണ് പഗ്ഗിങ്. അവയുടെ ശരിക്കും ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗ്രൈൻഡിങ് ഓഫ് ക്ലേ വിത്ത് വാട്ടർ ഈസ് കോൾഡ് പഗ്ഗിങ്. രണ്ടും ഓർമ്മിച്ച് വെക്കുക. അതായത് മിക്സിംഗ് ഓഫ് ക്ലേ വിത്ത് വാട്ടർ ആണ് നീഡിങ് ആൻഡ് ഗ്രൈൻഡിങ് ഓഫ് ക്ലേ വിത്ത് വാട്ടർ ആണ് പഗ്ഗിങ്. സെക്കൻഡ് പ്രോസസ്സാണ് മോൾഡിങ്. പ്രിപ്പറേഷൻ ഓഫ് ക്ലേ കഴിഞ്ഞു. സെക്കൻഡ് പ്രോസസ്സ് മോൾഡിങ്. എന്താണ് മോൾഡ്, നിങ്ങൾ കണ്ടിട്ടില്ലേ മോൾഡ്? അതായത് ആ ഒരു മോൾഡിൻ്റെ കേസ് പറയുന്നത് അതിൻ്റെ ഇന്നർ ഡയമെൻഷൻ എന്ന് പറയുന്നത് എപ്പോഴും 8 to 12% ഗ്രേറ്റർ ദാൻ ഓഫ് സ്റ്റാൻഡേർഡ് സൈസ് ഓഫ് ബ്രിക്ക്. ഓക്കെ, ബ്രിക്കിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ് എത്രയായിരുന്നു, 19/9/9 സെൻറ്റിമീറ്റർ അല്ലേ? അവയിലേക്കാളും 8 to 12% കൂടുതലായിരിക്കണം നമ്മുടെ മോൾഡിൻ്റെ ഇന്നർ ഡയമെൻഷൻ. ഓക്കെ, അപ്പോൾ ഈ മോൾഡിങ്ങിൽ തന്നെ നമുക്ക് 2 ടൈപ്സ് മോൾഡിംഗ് ഉണ്ട്, ഹാൻഡ് മോൾഡിങ്ങും മെഷീൻ മോൾഡിങ്ങും. അതിൽ ഫസ്റ്റ് വൺ ഹാൻഡ് മോൾഡിങ് തന്നെ 2 ടൈപ്സ് ഉണ്ട്, ഗ്രൗണ്ട് മോൾഡിങ് ആൻഡ് ടേബിൾ മോൾഡിങ്. എന്താണ് നമുക്കറിയാം, ഗ്രൗണ്ട് മോൾഡിങ് ആ പേരിൽ തന്നെ മനസ്സിലാവും, നമ്മൾ ജസ്റ്റ് ഗ്രൗണ്ടിലാണ് അത് മോൾഡ് ചെയ്തെടുക്കുന്നത്. ടേബിൾ മോൾഡിങ് ആകുമ്പോൾ ടേബിളിലായിരിക്കും. ആ ടേബിളിൻ്റെ സൈസ് ഓർമ്മിച്ച് വെക്കുക, 2/1 മീറ്റർ ആയിരിക്കും. ഓക്കെ, ദെൻ ഗ്രൗണ്ട് മോൾഡിങ്ങിൽ 2 മെത്തേഡ്സ് ഉണ്ട്, സാൻഡ് മെത്തേഡും സ്ലോപ്പ് മെത്തേഡും. ഈ സാൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഈ മോൾഡ് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ആദ്യം കുറച്ച് സാൻഡ് വെച്ചിട്ട് നമ്മൾ അതിൽ വിതറി വെക്കും. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ അതിലേക്ക് നമ്മുടെ പ്രിപ്പയർ ചെയ്ത ക്ലേ ഇടുന്നത്. അപ്പോൾ ശരിക്കും ഇത് എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു അഡിഷൻ എന്താണ്, നമ്മുടെ ആ ഒരു മോൾഡും ഈ ഒരു ക്ലേയും തമ്മിലുള്ള അഡിഷൻ എന്ന് പറയുന്ന ആ ഒരു ബലം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ആ മോൾഡിൽ നമുക്ക് പെട്ടെന്ന് അതിനെ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ ഒരു അഡിഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് സാൻഡ് യൂസ് ചെയ്യുന്നത്. സ്ലോപ്പ് മെത്തേഡാണെങ്കിൽ ഈ ഒരു സാൻഡിന് പകരം ഈ ഒരു മോൾഡ് മൊത്തത്തിലൊന്ന് വാട്ടറിൽ മുക്കിയെടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ ക്ലേ അതിലേക്ക് നിറയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസിൽ വാട്ടറാണ് നമ്മളവിടെ അഡിഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഈ ഒരു സാൻഡ് മെത്തേഡും സ്ലോപ്പ് മെത്തേഡിലും ഏറ്റവും ഗുഡ് അല്ലെങ്കിൽ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ആരാണ്, സാൻഡ് മെത്തേഡാണ്. നെക്സ്റ്റ് മെഷീൻ മോൾഡിങ്.
ഓക്കെ, അതായത് ഹാൻഡ് മോൾഡിംഗ് ആണ് നമ്മൾ നോക്കിയത്. മെഷീൻ മോൾഡിങ്ങിനും 2 ടൈപ്പ് നമ്മൾ പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് ക്ലേ മെഷീനും ഡ്രൈ ക്ലേ മെഷീനും. ഓക്കെ, ഈ പ്ലാസ്റ്റിക് ക്ലേ മെഷീനിലാണ് നമുക്ക് വയർ കട്ട് ബ്രിക്സ് കിട്ടുന്നത്. ആ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ്. ആ ഒരു ഫസ്റ്റ് ഫിഗറിൽ വയർ കട്ട് മേക്കിംഗ്, ജസ്റ്റ് അതിൻ്റെ അകത്തൊരു വയർ പോലെ കൊടുത്തിട്ടുണ്ട്, അവ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത് അതിൻ്റെ സൈസിലേക്ക്. ദെൻ ഡ്രൈ ക്ലേ മെഷീനിൽ നിന്നാണ് നമുക്ക് പ്രസ്ഡ് ബ്രിക്സ്, അത് ആ ഒരു മെഷീനിൽ ഡയറക്റ്റ് പ്രസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ബ്രിക്സ് ലഭിക്കുന്നത്. അപ്പോൾ പ്രസ്ഡ് ബ്രിക്സിൻ്റെ എക്സാമ്പിൾസ് എവിടെയാണ് വരുന്നത്? ഡ്രൈ ക്ലേ മെഷീനിലും. പ്ലാസ്റ്റിക് ക്ലേ മെഷീൻ്റെ എക്സാമ്പിളാണ് വയർ കട്ട് ബ്രിക്സും വരുന്നത്. അപ്പോൾ ഇത്രയാണ് മോൾഡിങ്ങിൻ്റെ കേസിൽ വരുന്ന 2 മോൾഡിങ്സും അവയുടെ ക്ലാസിഫിക്കേഷനും. ആൻഡ് തേർഡ് പ്രോസസ് ഡ്രൈയിങ്. നമ്മൾ മോൾഡ് ചെയ്തെടുത്ത ആ ഒരു ബ്രിക്കിനെ നമ്മൾ ഡ്രൈ ചെയ്തെടുക്കണം അല്ലേ. അതായത് സാധാരണ നമ്മൾ റോ ബ്രിക്സിൽ സാധാരണ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും അല്ലേ, മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അവ നമ്മൾ ഡയറക്റ്റ് ബേൺ ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ, അതായത് അടുത്തത് ബേണിംഗ് പ്രോസസ്സാണല്ലോ, അപ്പോൾ ഈ ഒരു ഡ്രൈയിങ് പ്രോസസ്സ് ഇല്ലാതെ ബേണിങ്ങിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അവയിൽ ക്രാക്സിന് കാരണമാകും, അത് അത്രയും റിജിഡായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രൈയിങ് പ്രോസസ്സിൽ വരുമ്പം നമ്മൾ 2 പോയിൻ്റ് അതിൽ നോക്കേണ്ടത്. 2 ടൈപ്പ് മോയ്സ്ചർ ഉണ്ട്. ഓക്കെ, ഡ്രൈയിങ് മീൻസ് നമ്മൾ അതിലുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് റിമൂവ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും 2 ടൈപ്സ് മോയ്സ്ചർ വരുന്നുണ്ട്, ഫ്രീ മോയ്സ്ചർ ആൻഡ് ബൗണ്ട് മോയ്സ്ചർ. ഫ്രീ മോയ്സ്ചർ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ പാർട്ടിക്കിൾസ് അടുത്ത് നിൽക്കുമ്പം അവയ്ക്കിടയിൽ എന്തുണ്ടാവാം? വോയിഡ്സ് ഉണ്ടാവാം. അപ്പോൾ ആ വോയിഡ്സിൽ പ്രസൻ്റ് ആയിരിക്കുന്ന മോയ്സ്ചർ കണ്ടൻ്റ് ആണ് ഫ്രീ മോയ്സ്ചർ. അവ നമുക്ക് ഡ്രൈയിങ് പ്രോസസ്സ് വഴി എലിമിനേറ്റ് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് വൺ ബൗണ്ട് മോയ്സ്ചർ മീൻസ് നമ്മളൊരു മോളിക്യൂളിൻ്റെ പുറമെ ബൗണ്ട് ചെയ്തിരിക്കുക, മൊത്തത്തിൽ ബൗണ്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അവ ബൗണ്ട് മോയ്സ്ചറാണ്. അവ നമുക്ക് ബേണിംഗ് പ്രോസസ്സ് വഴി എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവയാണ് 2 ടൈപ്സ് മോയ്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈയിങ്ങിൽ നമ്മൾ വീണ്ടും 2 ടൈപ്സ് പറയുന്നുണ്ട്. അവയാണ് നാച്ചുറൽ ഡ്രൈയിങ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഡ്രൈയിങ്. നാച്ചുറൽ ഡ്രൈയിങ് എന്ന് പറയുന്നത് സാധാരണ 3 to 10 ഡേയ്സിൽ നമ്മൾ സൺലൈറ്റ് വഴിയാണ് അവിടെ ഡ്രൈ പ്രോസസ്സ് നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഡ്രൈയിങ് ആകുമ്പോൾ നമ്മൾ ഓവൺ ഡ്രൈയിങ് ആണ്. ലെസ് ദാൻ 120 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. 1 to 3 ഡേയ്സ് കൊണ്ട് അവിടെ ഡ്രൈയിങ് പ്രോസസ്സ് നടക്കും. ആൻഡ് ലാസ്റ്റ് പ്രോസസ്സാണ് ബേണിംഗ് പ്രോസസ്സ്. ഓക്കെ, മോൾഡ് ചെയ്തു, ഡ്രൈ ചെയ്തു, ദെൻ ബേണിംഗ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 350 to 1100 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മൾ ആ ഒരു സെൽഷ്യസിനേക്കാളും കൂടുമ്പം നമുക്ക് ഷേപ്പ് ലോസസ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 350 to 1100 ഡിഗ്രി സെൽഷ്യസ് ആ ഒരു ടെമ്പറേച്ചർ ഓർത്തിരിക്കാം. നമ്മൾ സാധാരണ 2 ടൈപ്പ് ബേണിംഗ് ആണ്, ക്ലാം ബേണിംഗ് ഉണ്ട്, കിൻ ബേണിംഗ് ഉണ്ട്. ഈ കിൻ ബേണിങ്ങിൽ വീണ്ടും നമ്മൾ 2ആയിട്ട് പറയും, ഇൻ്റർമീഡിയറ്റ് കിൻഡും കണ്ടിന്യൂസ് കിൻഡും. അവയിൽ വീണ്ടും ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അവ ഓരോന്നും നമുക്ക് നോക്കാം. അപ്പോൾ മെയിൻലി ക്ലാം ബേണിങ്ങും കിൻ ബേണിങ്ങും ആണുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ ക്ലാം ബേണിംഗ്. ശരിക്കും അതൊരു ടെമ്പററി സ്ട്രക്ചറാണ്. നമ്മൾ സ്മോൾ സ്കെയിൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ക്ലാം ബേണിംഗ് യൂസ് ചെയ്യുന്നത്. ഈ ക്ലാമ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഈ ചൂള എന്ന് പറയുന്നതാണ്. ഡയറക്റ്റ് നമ്മൾ നമ്മുടെ ബ്രിക്സ് കൊണ്ടുപോയിട്ടിട്ട് ബേൺ ചെയ്യുന്ന പ്രോസസ്സ്, അതാണ് ക്ലാം ബേണിങ്. ഓക്കെ, സാധാരണ ടെമ്പററി സ്ട്രക്ചറാണ്. ഓക്കെ, ദെൻ കിൻ ബേണിംഗ് ആണ് നമ്മൾ സാധാരണ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പെർമനൻറ്റ് സ്ട്രക്ചറാണ് കിൻ ബേണിങ്ങിൽ വരുന്നത്. അവയിൽ 2 ടൈപ്സ് ഉണ്ട്, ഇൻ്റർമീഡിയറ്റ് കിന്നും കണ്ടിന്യൂസ് കിന്നും. ഇൻ്റർമീഡിയറ്റ് എന്ന് പറയുന്നത് സാധാരണ കണ്ടിന്യൂസ് ആയിരിക്കില്ല ബേണിംഗ് ഓപ്പറേഷൻ, അത് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട്, അതായത് എപ്പോഴൊക്കെയാണോ വേണ്ടത് ആ ഒരു സമയത്ത് മാത്രം, അതായത് നോട്ട് കണ്ടിന്യൂസ് ആണ് അതിലുള്ള ബേണിംഗ് ഓപ്പറേഷൻ. പക്ഷേ കണ്ടിന്യൂസ് ബേണിങ്ങിലാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് സ്കിന്നിൽ വരുന്നതാണ് ബേണിംഗ് ഓപ്പറേഷൻ എപ്പോഴും കണ്ടിന്യൂസ് ആയിരിക്കും. അവയിൽ നമുക്ക് 3 ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഹോഫ്മാൻ സ്കിന്ന്, ബുൾസ്ട്രഞ്ച്, ടണൽ കിന്ന്. നെക്സ്റ്റ് വൺ ഹോഫ്മാൻ സ്കിൻ. നമ്മൾ സാധാരണ വേൾഡ് വൈഡ് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് കിന്നാണ്, ഹോഫ്മാൻ സ്കിന്ന്. അത് ഓവർഗ്രൗണ്ട് സ്ട്രക്ചറാണ്. അപ്പോൾ ഇതിൽ ഓരോ വരുന്ന പോയിൻറ്റ്സ് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. ബുൾസ്ട്രഞ്ചിലാകുമ്പോൾ സാധാരണ ഇന്ത്യയിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് ബുൾസ്ട്രഞ്ചാണ്. അതെന്ന് പറയുന്നത് സാധാരണ ഹാഫ്ലി അണ്ടർഗ്രൗണ്ടും ബാക്കി ഓവർഗ്രൗണ്ട് സ്ട്രക്ചറായിട്ടാണ്. നമ്മൾ സാധാരണ റെയിൻ സീസണിലൊന്നും ഇവ യൂസ് ചെയ്യുന്നില്ല. അതിൽ ബേണിംഗ്, കൂളിംഗ്, അൺകൂളിംഗ്, അൺലോഡിങ് എന്ന് പറയുന്ന പ്രോസസ്സ് അതിലുണ്ട്. ഓക്കെ, ആ ഒരു ബുൾസ്ട്രഞ്ച്, അതായത് ഫിഗറൊന്നും നിങ്ങൾക്ക് നോക്കണ്ട, ജസ്റ്റ് അറിഞ്ഞിരിക്കുക ഈ ഒരു 3 കിന്നുണ്ട്. അവയിൽ ഓരോന്നും എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് മാത്രം. അപ്പോൾ ബുൾസ്ട്രഞ്ച് നമ്മൾ സാധാരണ ഇന്ത്യയിൽ മോസ്റ്റ് വൈഡ്ലി യൂസ് ചെയ്യുന്നത് ബുൾസ്ട്രഞ്ചാണ്. പിന്നെ നമ്മുടെ ടണൽ കിൻ എന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു ട്രോളി ബേസിലാണ് അതിൽ ബ്രിക്സ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രീറ്റ് വേ എന്നും കൂടി അവ നമുക്ക് പറയും. അതിലും ഇതുപോലെ പ്രീ ഹീറ്റിംഗ്, ബേണിംഗ്, കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് അവയിൽ ഓരോ പ്രോസസ്സും നടക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ബേണിംഗ് പ്രോസസ്സിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ കൂടാതെ നമ്മൾ ഈ ക്ലാമ്പ് വഴി നമുക്ക് ബേണിംഗ് ചെയ്തെടുക്കുന്ന ബ്രിക്സിന് നമ്മൾ പസവ എന്നും കിൻ വഴിയാണ് കിട്ടുന്നതെങ്കിൽ അവയെ ബട്ട എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ ഒരു ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബ്രിക്സിൻ്റെ മാനുഫാക്ചറിങ് ആണ് നോക്കിയിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. താങ്ക് യു.